ഞാനിവിടെ വന്നത് ഒരു ഹാർഡ് ഡൈസെക്ഷൻ വർക്ക്ഷോപ്പിനാണ് ആൻഡ് വിത്ത് സോ ഗുഡ് ലൈക്ക് വി ഹാവ് ലേൺ തിയറീസ് ഇൻ ദി യൂണിവേഴ്സിറ്റീസ് ബട്ട് ഹിയർ വി ക്യാൻ ഹാവ് എ റിയൽ ലൈഫ് ഹാൻഡ് എക്സ്പീരിയൻസസ്. സോ ഞാൻ എഡ്യൂഗ്രാം വഴിയാണ് വന്നത്. സോ വൺസ് എവറി വൺ ഷുഡ് അറ്റൻഡ് ദിസ് ലൈക്ക് വി വിൽ ഗെറ്റ് എ റിയൽ ഹാൻഡ് എക്സ്പീരിയൻസ് ഓഫ് ഈച്ച് ഓർഗൻസ്. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ലൈക്ക് കുറേ ഇൻഫോർമേഷൻസ് കിട്ടി. എല്ലാവർക്കും ഒരു ടേബിളിൽ വെച്ച് പേഴ്സണലൈസ്ഡ് ട്രെയിനേഴ്സ് ഉണ്ട്. ആൻഡ് ഞങ്ങൾക്ക് ഇതൊന്നും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടാത്ത കാര്യമാണ്. ഞങ്ങൾ ഇവിടെ വന്ന് കണ്ട് പഠിക്കണം. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. ആൻഡ് പറ്റുവാണെങ്കിൽ എല്ലാവരും ഇങ്ങനത്തെ സെഷൻസ് അറ്റൻഡ് ചെയ്യുക മാക്സിമം. കുറച്ചുകൂടെ ലൈക്ക് നമുക്ക് ഇൻഫോർമേറ്റീവ്